സംസാരിച്ചോളൂ. സാറേ, ഈ രോഗം പാരമ്പര്യമായിട്ടുണ്ടാവുന്ന ഒരു ഇതാണെന്ന് പറയുന്നത്. ആണ് നമ്മുടെ ടൈപ്പ് 2 ഡയബറ്റീസ് മെലിറ്റസ് ഒരു നല്ലൊരു ഘടകം പാരമ്പര്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് നിങ്ങളൊരു ഡയബറ്റിക് രോഗി അല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ഡയബറ്റിക് രോഗിയാണോ? ഹലോ, നിങ്ങൾക്ക് ഡയബറ്റീസ് ഉള്ള ഒരാളാണോ? എനിക്കിപ്പോ ഇല്ല, അല്ലെ ഫാദറിനും എന്റെ മദറിനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡയബറ്റീസ് രോഗം നിങ്ങൾക്ക് ഇല്ലാത്തടത്തോളം അല്ല, നിങ്ങളുടെ പാരൻസിന് ഉണ്ടായിരുന്ന അവസ്ഥയ്ക്ക് നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും? 33 വയസ്സ്. 33 വയസ്സുള്ള ഒരാൾ നിങ്ങളുടെ ശരീരഭാരം വളരെ കൂടുതലും ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, നിങ്ങളുടെ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നുള്ള ബ്ലഡ് ഷുഗറും ബാക്കിയുള്ള അനുബന്ധ ടെസ്റ്റുകളും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റും. അതായത് പാരൻസ് ഡയബറ്റീസ് ആണെങ്കിൽ ഡയബറ്റീസ് അവരെ സന്താനങ്ങളിൽ, കുട്ടികളിൽ ഡയബറ്റീസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് അവർക്ക് ചില പ്രത്യേക റിസ്ക് ഫാക്ടറുള്ള ആൾക്കാർക്ക് സ്ക്രീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങളൊരു ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറോ അല്ലെങ്കിൽ ബാക്കി HbA1c എന്ന് പറയുന്ന ടെസ്റ്റോ നമുക്ക് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു ഹൈ റിസ്ക് ഗ്രൂപ്പുള്ള ആളാണ്. പക്ഷെ ഇപ്പോൾ ഇത്തരത്തിലുള്ള കോളർ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു പാരമ്പര്യമായിട്ട് സാധ്യതയുള്ളവർ എത്ര ഫ്രീക്വന്റ് ആയിട്ട് ഇങ്ങനെയുള്ള ചെക്കപ്പുകൾ ചെയ്യേണ്ടതായിട്ട്? അതായത് നമ്മുടെ BMI എന്ന് പറഞ്ഞാൽ ബേസൽ മാസ് ഇൻഡെക്സ്, ബോഡി മാസ് ഇൻഡെക്സ്. ഇത് ഒരു നല്ല ഭാരമുള്ള ആളാണെങ്കിൽ BMI നമുക്കൊരു 25 30 മേലൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഇവരെ നമുക്ക് പാരൻസ് ഡയബറ്റീസ് ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇവരെ നമുക്കൊരു ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നമുക്ക് നോക്കാം. ഇവർ എപ്പോഴും പ്രസൻറ്റ് ചെയ്യുന്നോ നമുക്കൊരു വളരെ തുച്ഛമായ വിലയ്ക്ക് നമുക്കൊരു ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ ബാക്കിയുള്ള ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാം. ഇവർ ചെയ്തിട്ട് അത് നോർമലാണെങ്കിൽ നമുക്ക് പിന്നെ ഒരു വർഷമോ 2 വർഷമോ 3 വർഷമോ കഴിഞ്ഞിട്ട് പിന്നെ റിപ്പീറ്റ് ചെയ്താൽ മതി. അതിനുവേണ്ടി പ്രത്യേകിച്ച് പിന്നെ ചെയ്യണമെന്നില്ല. പിന്നെ ഒരു 3 വർഷം നമുക്ക് നോക്കാം. പക്ഷേ ഇതൊരു റിസ്ക് ഫാക്ടറും ഇല്ലാത്ത ഒരാൾ, അതായത് സാധാരണഗതിയിൽ ടൈപ്പ് 2 ഡയബറ്റീസ് മെലിറ്റസിന് റിസ്ക് ഫാക്ടറുള്ള ആൾക്കാരെന്ന് പറയുന്നത് നല്ല തടി ഉള്ള ആൾക്കാർ, പിന്നെ സെഡൻറ്ററി ഹാബിറ്റ്, അധികം ജോലിയൊന്നും ചെയ്യാത്ത, എക്സസൈസൊന്നും ചെയ്യാത്ത ആൾക്കാർ, ഇല്ലയെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും മരുന്നുകൾ എടുക്കുന്ന ആൾക്കാർ, ഇല്ലയെന്നുണ്ടെങ്കിൽ പ്രഗ്നൻസിയിൽ അമിതഭാരമുള്ള കുട്ടികൾ ഉണ്ടായ ആൾക്കാർ, സ്ത്രീകൾ, ഇവർക്കൊക്കെ ഡയബറ്റീസ് ഒരുപാട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവരെ നമുക്ക് സ്ക്രീൻ ചെയ്തിരിക്കണം. ഇങ്ങനെ ഇല്ലാത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ 45 ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെയ്തിരിക്കേണ്ട ആവശ്യമാണ്. മിക്കവാറും നമ്മുടെ ഫിസീഷ്യൻസോ അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർമാർ ഇങ്ങനെയുള്ളൊരു പേഷ്യൻ്റ് വരുമ്പോഴേക്ക് നമ്മൾ റാൻഡമായിട്ടൊരു ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെയ്യാറുണ്ട്. ചെയ്തിട്ട് നോർമലാണെങ്കിൽ പിന്നെ നമുക്കൊരു സാധാരണഗതിയിൽ ഗൈഡ് ലൈൻസൊക്കെ പറയുന്ന ഒരു 3 വർഷം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്നാണ്.